ഹായ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഡുവൽ നേച്ചർ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ഒരു പകുതി പോർഷനോളം ഫിനിഷ് ചെയ്തായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ ബാലൻസ് നമുക്കിന്ന് ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പം നല്ല ഡബിൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. അപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസം പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമെന്നുള്ള ധാരണയിലാണ് ഞാൻ പ്രൊസീഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പ്രൊസീഡ് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പം നമ്മളിന്ന് ആദ്യം പറയാൻ പോകുന്നത് ഫോട്ടോ സെൽ എന്താണെന്നാണ്. ഓക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഫോട്ടോ സെൽ എന്ന്? അപ്പോൾ ഫോട്ടോ സെൽ അല്ലെങ്കിൽ അതിൻ്റെ വേറൊരു പേരാണ് ഫോട്ടോ ഇലക്ട്രിക് സെൽ. കേട്ടിട്ടുണ്ടോ? ഇതെന്ന് പറയുന്നത് ലൈറ്റിനെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഡിവൈസാണ്. ഓക്കെ, ലൈറ്റിനെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഒരു ഡിവൈസാണ് ഫോട്ടോ സെൽ എന്ന് പറയുന്നത്. 3 ടൈപ്പ് ഫോട്ടോ സെല്ലുണ്ട്. അതിൽ ഒരെണ്ണമാണ് ഫോട്ടോ എമിസീവ് സെൽ. അടുത്തത് ഫോട്ടോ കണ്ടക്റ്റീവ് സെൽ. അടുത്തതാണ് ഫോട്ടോ വോൾട്ടായിക് സെൽ എന്ന് പറയും. ഓക്കെ, അപ്പം 3 ടൈപ്പ് ഫോട്ടോ സെല്ലാണുള്ളത്. ഫോട്ടോ എമിസീവ് സെൽ, ഫോട്ടോ കണ്ടക്റ്റീവ് സെൽ, ഫോട്ടോ വോൾട്ടായിക് സെൽ. അപ്പോൾ ഇതെല്ലാം എന്താണ് ജനറലി ചെയ്യുന്നത്? ലൈറ്റിനെ ഇലക്ട്രിസിറ്റി ആക്കി മാറ്റുന്നു. ഇതാണ് ചെയ്യുന്ന ജോലി. ഇനി ഈ സെല്ലുകളുടെ യൂസ് എന്താണെന്ന് ഞാൻ പറയാം. നമ്മൾ പഴയ ഫിലിംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പണ്ട് ഫിലിംസ് നമ്മുടെ തിയേറ്ററിൽ പോയി കാണുന്ന ഫിലിമില്ലേ, അപ്പോൾ അത് ഒരു റോളിൽ ചുറ്റിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ഫിലിം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിനിങ്ങനെ ഹോളുകളൊക്കെ കാണും. ഓക്കെ, അപ്പോൾ ഈ 2 സൈഡിലും ഹോളുകൾ കാണും. അപ്പോൾ ഇത് നിങ്ങളിന്ന് കാണാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, ഇപ്പോൾ നെറ്റിലേക്ക് കയറി നോക്കിയാൽ ഈ ഫിലിമിൻ്റെ പിക്ചറും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇതിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു വേരിയേഷൻ ഉള്ള ഒരു ലൈൻ കാണും. ഈ വേരിയേഷൻ ഉള്ള ലൈൻ എന്ന് പറയുന്നത് അതിൻ്റെ സൗണ്ട് ട്രാക്കാണ്. എന്താണ് സാധനം? സൗണ്ട് ട്രാക്കാണ്. അപ്പോൾ സൗണ്ട് അവിടെയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ നമ്മുടെ തിയേറ്ററിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ലൈറ്റ് സോഴ്സിൽ നിന്ന് ലൈറ്റ് നേരെ ഈ സൗണ്ട് ട്രാക്കിലോട്ട് വീഴും. അപ്പോൾ ലൈറ്റ് ഈ സൗണ്ട് ട്രാക്കിലോട്ട് വീഴും. ഓക്കെ, എന്നിട്ട് മറു സൈഡിൽ ഒരു ഫോട്ടോ സെല്ല് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ സൗണ്ട് ട്രാക്കിൽ കൂടെ കയറി വരുന്ന സൗണ്ട് ട്രാക്കിൽ കൂടെ വീഴുന്ന ലൈറ്റ് എന്നിട്ട് എവിടെ വീഴും? ഫോട്ടോ സെല്ലിൽ വീഴും. അപ്പോൾ ഈ സൗണ്ട് ട്രാക്കിൻ്റെ വേരിയേഷൻ അനുസരിച്ചുള്ള ഇലക്ട്രിസിറ്റി അവിടെ നിന്നുണ്ടാവും. ഓക്കെ, ആ ഇലക്ട്രിസിറ്റിയെ നമ്മളൊന്ന് ആംപ്ലിഫൈ ചെയ്തിട്ട് ശക്തി കൂട്ടിയിട്ട് സ്പീക്കറിലോട്ട് കയറ്റി വിടുമ്പോഴാണ് അതിനകത്ത് റെക്കോർഡ് ചെയ്തിരിക്കുന്ന സൗണ്ട് വരുന്നത്. ഒന്നുകൂടെ ഞാൻ പറയാം, ഇത് ഫിലിമാണ്. ഫിലിമിൻ്റെ ഒരു സൈഡിൽ സൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അത് സൗണ്ട് ട്രാക്ക് എന്നാണ് നമ്മൾ ആ പാർട്ടിന് പറയുന്നത്. അതിലേക്ക് ലൈറ്റ് അടിച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ തിയേറ്ററിൽ ഫിലിം കാണുമ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ലൈറ്റ് ഇവിടെ ചെന്ന് വീഴും. ആ ലൈറ്റ് ഈ സൗണ്ട് ട്രാക്കിൽ കൂടെ കടന്ന് എവിടെ ചെന്ന് വീഴും? ഫോട്ടോ സെല്ലിൽ ചെന്ന് വീഴും. അപ്പോൾ ഫോട്ടോ സെല്ലിൽ എന്ത് വീഴും? ലൈറ്റ് വീണു. ഈ സൗണ്ട് ട്രാക്കിലെ ഒരു വേരിയേഷൻ ഉള്ള ലൈനാണത്. അപ്പോൾ അതിൻ്റെ വേരിയേഷൻ അനുസരിച്ചുള്ള കറണ്ട് ആയിരിക്കും ഫോട്ടോ സെല്ലിൽ നിന്ന് ഉണ്ടാകുന്നത്. ആ കറണ്ടിനെ ഒന്ന് ആംപ്ലിഫൈ ചെയ്യും, പവർഫുൾ ആക്കും. എന്നിട്ട് സ്പീക്കറിലോട്ട് കയറ്റി വിടുമ്പോഴാണ് അതിനകത്ത് റെക്കോർഡ് ചെയ്തിരിക്കുന്ന സൗണ്ട് വെളിയിൽ വരുന്നത്. അപ്പോൾ തിയേറ്ററിൽ ഫോട്ടോ സെല്ല് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ സൗണ്ടിൻ്റെ റീപ്രൊഡക്ഷന് വേണ്ടി, സൗണ്ട് ട്രാക്കിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്ന സൗണ്ടിൻ്റെ റീപ്രൊഡക്ഷന് വേണ്ടി എന്തുപയോഗിക്കാം? ഫോട്ടോ സെല്ല് ഉപയോഗിക്കാം. പിന്നെ ബർഗ്ലർ അലാം യൂണിറ്റുകളിൽ ഈ ഫോട്ടോ സെല്ലിനെ യൂസ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ റൂമിൽ ഒരു ഫോട്ടോ സെല്ല് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ലൈറ്റ് അങ്ങനെ ഓൺ ചെയ്തിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ലൈറ്റ് ഈ ഫോട്ടോ സെല്ലിൽ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്ന് ഒരു പർട്ടിക്കുലർ ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി പെട്ടെന്ന് ഒരു കള്ളൻ ഇതിനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അയാൾ നടന്നു പോകുന്ന സമയത്ത് ഈ ലൈറ്റ് ബ്ലോക്ക് ആവും. ഈ ലൈറ്റ് ബ്ലോക്ക് ആകുമ്പോഴത്തേക്ക് ഫോട്ടോ സെല്ലിൽ വീണുകൊണ്ടിരിക്കുന്ന ലൈറ്റ് ബ്ലോക്കായി. അപ്പോൾ ബ്ലോക്ക് ആവുന്ന സമയത്ത് അവിടെ ഒരു സർക്യൂട്ട് ഓട്ടോമാറ്റിക്കലി ഒരു അലാം ആക്റ്റീവ് ആക്കും. ഓക്കെ, അപ്പോൾ ബർഗ്ലർ അലാം യൂണിറ്റുകളിൽ ആരെ യൂസ് ചെയ്യാം? ഫോട്ടോ സെല്ലുകളെ യൂസ് ചെയ്യാം. ഇനി വേറെയുണ്ട്, കൗണ്ടിങ് മെഷീനുകളിൽ
ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു എക്സിബിഷൻ കാണാൻ പോകുന്നു. എക്സിബിഷൻ കാണാൻ പോകുന്ന സമയത്ത് ആ എൻട്രിയുടെ അവിടെ ഇതുപോലെ ഒരു ഫോട്ടോ സെല്ല് റെഡിയാക്കി വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് അതവിടെ വെച്ചിരിക്കും. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ലൈറ്റ് സോഴ്സിൽ നിന്ന് ലൈറ്റ് ഇതിൽ വന്ന് വീണുകൊണ്ടിരിക്കും. ഓക്കെ, ആ സമയത്ത് ഒരു പർട്ടിക്കുലർ ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒന്നും സംഭവിച്ചില്ല, പെട്ടെന്നാണ് ഒരാൾ അതുവഴി ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ ആൾ നടന്നു പോകുന്ന സമയത്ത് ഈ ലൈറ്റ് ബ്ലോക്ക് ആവും. അപ്പോൾ ഫോട്ടോ സെല്ലിൽ വീണുകൊണ്ടിരുന്ന ലൈറ്റ് ബ്ലോക്ക് ആവും. അപ്പോൾ ഒരു പ്രാവശ്യം ബ്ലോക്ക് ആകുമ്പം അവിടെ ഒരു കൗണ്ടിങ് മെഷീൻ 1 എന്ന് എഴുതി കാണിക്കും. അപ്പോൾ അതായത് 10 പേര് കയറി പോകുമ്പോൾ 10 പ്രാവശ്യം ലൈറ്റ് ബ്ലോക്ക് ആവും, ശരിയല്ലേ? അപ്പോൾ 10 എന്ന് അതിനകത്ത് എഴുതി കാണിക്കും. അപ്പോൾ അത് എഴുതി കാണിക്കുന്നത് എന്താണ്? എത്ര പ്രാവശ്യം ലൈറ്റ് ബ്ലോക്ക് ആയി എന്നാണ്. അപ്പോൾ പക്ഷേ നമുക്ക് കിട്ടുന്ന എന്താണ്? 10 ആളിൻ്റെ എണ്ണമാണ്. അപ്പോൾ നമ്മൾ ആളിൻ്റെ എണ്ണം കൗണ്ട് ചെയ്യാൻ ഇത് യൂസ് ചെയ്യുന്നു. പക്ഷേ മെഷീൻ യഥാർത്ഥത്തിൽ കാണിച്ചു തരുന്നത് എന്താണ്? എത്ര പ്രാവശ്യം ലൈറ്റ് ബ്ലോക്കായി എന്നാണ് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ കൗണ്ടിങ് മെഷീനുകളിൽ എന്തിനെ യൂസ് ചെയ്യാം? നമ്മുടെ ഈ ഫോട്ടോ സെല്ലിനെ യൂസ് ചെയ്യാം. ഇനി ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോൾ സിസ്റ്റം. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോൾ സിസ്റ്റങ്ങളിൽ ആരെ ഉപയോഗിക്കാം? അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോൾ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പകൽ ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ഇതിനകത്ത് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതിനകത്ത് ഒരു ചെറിയ ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പെട്ടെന്ന് സന്ധ്യയാവുന്ന സമയത്ത് ലൈറ്റ് ഇല്ലാതാവും, വന്നു വീഴുന്ന ലൈറ്റ് ഇല്ലാതാവും. അപ്പോൾ എന്ത് സംഭവിക്കും? അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു സ്വിച്ച് ഓൺ ആക്കും. അപ്പോൾ അതിനുള്ള സംവിധാനം നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി അവിടെ ഉപയോഗിക്കുന്നത് ഫോട്ടോ സെല്ലിനാണ്. അപ്പോൾ ഫോട്ടോ സെല്ല് അവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കും. അതിൽ പകൽ സമയത്ത് ലൈറ്റ് വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല, ചെറിയ ഇലക്ട്രിസിറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കും. രാത്രി ആകുമ്പോഴത്തേക്ക് സൺലൈറ്റ് ഇല്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഫോട്ടോ സെല്ലിലേക്ക് ലൈറ്റ് വീഴാതാവും. അപ്പോൾ ലൈറ്റ് ബ്ലോക്ക് ആവുന്ന സമയത്ത് ഒരു സർക്യൂട്ട് ഓണാവും. ആ ഓണാക്കുന്നത് ആരായിരിക്കും? നമ്മുടെ ലൈറ്റിനായിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് സ്ട്രീറ്റ് ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിനകത്ത് ആരുപയോഗിക്കാം? നമ്മുടെ ഫോട്ടോ സെല്ലിനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫോട്ടോ സെല്ലിനെ പറ്റി. സോ വാട്ട് ഡു യു നോ അബൌട്ട് ഫോട്ടോ സെൽ? ഫോട്ടോ സെൽ ഈസ് എ ഡിവൈസ് വിച്ച് കൺവേർട്സ് ലൈറ്റ് എനർജി ടു ഇലക്ട്രിക്കൽ എനർജി. There are 3 types of photo cells. See, they are photo emissive cell, photo conductive cell and photovoltaic cell. Now, what are the uses of photo cell? They are used for the reproduction of sound recorded in the soundtrack of films. They are used in burglar alarm units. They are used in counting machines. They are used in automatic street light control systems. Okay, so once again, what do you know about photo cell or photoelectric cell? It is a device which converts light energy to electrical energy. There are 3 types of photo cells. They are photo emissive cell, photo conductive cell and photovoltaic cell. Then uses. What are the uses? First use, they are used to reproduce sound recorded in the soundtrack of films. Second one, they are used in burglar alarm systems. They are used in counting machines. They are used in automatic street light control systems. Okay, ഇനി നമുക്ക് അടുത്തൊരു കൊച്ചു സംഗതിയിലേക്ക് പോകാം. ഇതിനകത്ത് നമ്മൾ ഒരു ഫോട്ടോ സെല്ലിൻ്റെ വർക്കിംഗ് പഠിക്കാൻ പോവാണ്. അപ്പോൾ നമുക്കതിലേക്ക് പോകാം. നമുക്ക് ഫോട്ടോ എമിസിവ് സെല്ലിൻ്റെ വർക്കിംഗ് പഠിക്കാം. ഫോട്ടോ എമിസിവ് സെല്ലാണ് നിങ്ങളിവിടെ കാണുന്നത്. ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാധനമല്ല. ഇതാ ഒരു ഇവാക്യുവേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ബൾബാണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് 2 ഇലക്ട്രോഡ്സ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് ആനോഡ് അല്ലെങ്കിൽ കളക്ടർ, ഇതിൻ്റെ പേര് കാഥോഡ് അല്ലെങ്കിൽ എമിറ്റർ എന്നാണ്. ഇനി നമ്മുടെ ഇത് രണ്ടിനെയും കൂടെ പിടിച്ച് ഒരു ഹൈ ടെൻഷൻ ബാറ്ററി, ഹൈ വോൾട്ടേജ് ബാറ്ററി എന്ന് ഓർക്കുക, ഹൈ വോൾട്ടേജ് ബാറ്ററിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കാഥോഡിൻ്റെ പ്രത്യേകത ഒരു പരാബോളിക് ആയിട്ടുള്ള ഒരു മെറ്റൽ ഷീറ്റാണ്. അപ്പോൾ ഒരു മെറ്റൽ ഷീറ്റാണ്. അതിൻ്റെ പുറത്ത് ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കോട്ട് ചെയ്തേക്കും. അപ്പോൾ ഫോട്ടോ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കോട്ട് ചെയ്ത ഒരു പരാബോളിക് മെറ്റൽ ഷീറ്റാണ് നമ്മുടെ കാഥോഡായിട്ട് ആക്ട് ചെയ്യുന്നത്. ആനോഡായിട്ട് ഇവിടെ ആക്ട് ചെയ്യുന്നത് ഒരു പ്ലാറ്റിനം റോഡാണ്. എന്താണ്? പ്ലാറ്റിനം അല്ലെങ്കിൽ നിക്കൽ ആയാലും മതി, പ്ലാറ്റിനം ഓർ നിക്കൽ. അപ്പോൾ ഇതാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്ലാറ്റിനം ഓർ നിക്കലാണ് നമ്മുടെ ആനോഡായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു ബുദ്ധിമുട്ടുള്ള കേസുകളൊന്നും പറയുന്നില്ല ഞാനിവിടെ. ഇവിടെ ഒരു പർട്ടിക്കുലർ ഫ്രീക്വൻസിയിലുള്ള ലൈറ്റ് ഇവിടെ വന്ന് വീഴുന്നു. ഈ ലൈറ്റ് വന്ന് വീഴുമ്പോൾ ഈ ലൈറ്റിൻ്റെ ഫ്രീക്വൻസി ഈ മെറ്റൽ ഇവിടുത്തെ ത്രഷോൾഡ് ഫ്രീക്വൻസിയേക്കാളും കൂടുതലായിരിക്കണം. അങ്ങനെയുള്ള ലൈറ്റ് വന്ന് വീണ് കഴിഞ്ഞാൽ ഈ കാഥോഡിൽ നിന്ന് ഇലക്ട്രോൺസ് എമിറ്റ് ചെയ്യും. അപ്പോൾ കാഥോഡിൽ നിന്ന് ഇലക്ട്രോൺസ് എമിറ്റായി അല്ലേ? ഈ ഇലക്ട്രോൺസ് എല്ലാം ആനോഡിൻ്റെ അടുത്തേക്ക് പോകും. കാരണം ആനോഡിനെ പോസിറ്റീവിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എമിറ്ററിൽ നിന്ന്
നമ്മുടെ കളക്ടറിലേക്ക് ഒരു ഫ്ലോ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്ലോ ഉണ്ടായാൽ ആ ഫ്ലോ ഈ മൊത്തത്തിൽ കൂടെ വരും. ഓക്കെ, അപ്പോൾ സർക്യൂട്ടിൽ ഒരു കറണ്ട് ഉണ്ടായി. അപ്പോൾ വന്ന് വീണ ലൈറ്റ് എന്തായി മാറി എന്നർത്ഥം? ഇലക്ട്രിസിറ്റി ആയി മാറി എന്നർത്ഥം. അപ്പോൾ വാട്ട് ഡു യു നോ അബൌട്ട് ഫോട്ടോ എമിസീവ് സെൽ? See, it consists of an evacuated glass bulb containing two electrodes, cathode and anode. Anode is otherwise known as collector, cathode is otherwise known as emitter. Then cathode is a parabolic metal sheet. It is coated with a photosensitive material. Then anode is made of platinum or nickel. There is a provision for the fall of light on cathode. Then when light of a particular frequency greater than threshold frequency falls here, what happens? Electrons are emitted from this sheet. These electrons are attracted towards the anode. Thus there is a photoelectric current. So in this process light is converted to electrical energy. Is it clear? So എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആരും ചോദിക്കാനും ചാൻസ് കുറവാണ്. അപ്പോൾ നമ്മൾ പഠിച്ചേ പറ്റൂ. So once again I will explain. So it consists of an evacuated glass bulb containing two electrodes, cathode and anode. Anode is otherwise known as collector, cathode is otherwise known as emitter. Then cathode is a parabolic metal plate. It is coated with some photosensitive material. Then anode is made of platinum or nickel. Then the electrodes are connected to high tension battery. Then light of a particular frequency greater than threshold frequency is allowed to fall on cathode. Okay, electrons are emitted from it. These electrons are attracted towards anode. Thus there is a photoelectric current. Okay, so in this process light is converted to electrical energy. Any difficulty? ഇത് നമുക്ക് അടുത്തതിൽ സന്തോഷമായിട്ട് പോകൂടെ. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു ടോപ്പിക്കായിരുന്നു. ഓക്കെ.